ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ചുമയും കഫവും മാറാനുള്ള ഒരു പൊടിക്കൈയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതിന് 3 കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യാനുള്ളത്. ആദ്യത്തെ രീതിക്ക് വേണ്ടത് 1 ഗ്ലാസ് ചൂടുവെള്ളം, 1 നാരങ്ങയുടെ നീര്, 1 സ്പൂൺ തേൻ. ഇത് ചെയ്യേണ്ട രീതി, ദിവസവും രാവിലെ വെറും വയറ്റിൽ 1 ഗ്ലാസ് ചൂടുവെള്ളത്തിൽ 1 സ്പൂൺ തേനും 1 നാരങ്ങയുടെ നീരും മിക്സ് ചെയ്ത് കുടിക്കുക. ഇനി രണ്ടാമത് ചെയ്യേണ്ടത്, ദിവസേന 2-3 തവണ നന്നായി ആവി കൊള്ളുക. മൂന്നാമത് ചെയ്യേണ്ടത്, ദിവസേന 2-3 ചുക്ക് കാപ്പി കുടിക്കുക. ചുക്ക് കാപ്പി ഉണ്ടാക്കേണ്ട വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഈ 3 കാര്യങ്ങളും ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ചുമയും കഫവും കുറയുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.